Hello friends. ഞാൻ ഒരു സുഖമാണല്ലേ എല്ലാവർക്കും സുഖമാണല്ലോ പഠനങ്ങളൊക്കെ ശരിക്ക് നടക്കുന്നു നമ്മൾ നാലാം ഭാഗത്തേക്കാണ് ദീദി ദീദി എന്ന് പറഞ്ഞാൽ ചേച്ചി ഇതിനകത്തൊരു കീ സെന്റൻസ് ആണ് ഞാൻ എഴുതിയിട്ടിരിക്കുന്നത് ദി ചിൽഡ്രൻ വുഡ് ഷൗട്ട് ദീദി ദീദി എക്സൈറ്റഡ്ലി വെൻ ഐ വെന്റ് ദേർ എന്നെ കാണുമ്പോഴൊക്കെ കൊച്ചു പിള്ളേർ എന്നെ ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യും അങ്ങനെയാണ് ഈ ഈ ലെസൺ ദീദി എന്ന പേര് തന്നെ വന്നത് അപ്പം നമ്മൾ സോഫാർ എന്തൊക്കെയാണ് കണ്ടത് നമ്മൾ കണ്ടു സോൾ സെർച്ചിങ് അതായത് ഷഹീൻ ഇസ് ട്രൈങ് ടു ഫൈൻഡ് എ പർപ്പസ് ഇൻ ഹെർ ലൈഫ് വട്ട് ഇസ് ദ പർപ്പസ് ഓഫ് മൈ ലൈഫ് വട്ട് ഇസ് മൈ ഡെസ്റ്റിനി വൈ ആം ഐ ഹിയർ ഇൻ ദിസ് വേൾഡ് വൈ ഹാസ് ഗോഡ് ക്രിയേറ്റഡ് മീ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ വലിയ ഡീപ്പായിട്ടുള്ള ചിന്തകളാണ് എത്രാമത്തെ വയസ്സിലാണ് നടക്കണം when she was just 12 years old. And then you saw, it was the summer of 1989. 1983, now it is 6 years now, 1989. That means she must be 18 years old, isn't it? Yes. As always, I was on my vacation in India. So, India, അവധിക്കാലം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ 1989 ഇന്ത്യയിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുകയാണ് അദ്ദേഹം വാട്ട് ഹാപ്പൻസ് സംതിങ് ടുഡേ ഹാപ്പൻസ് ഓൺ വൺ ബ്ലിസ്റ്ററിങ് മുംബൈ ഡേ ബ്ലിസ്റ്ററിങ് മീൻസ് വെരി ഹോട്ട് ബ്ലിസ്റ്ററിങ് ആക്ച്വലി മീൻസ് ടെറിബിൾ എന്നുള്ളതാണ് ടെറിബിൾ ഷാർപ്പ് അക്യൂട്ട് ബ്ലിസ്റ്ററിങ് ഊണ്ട് ഇങ്ങനെ തുറന്നിരുന്നത് ഒലിക്കുന്ന ബ്ലിസ്റ്ററിങ് ഓടുന്നത് And as, but before that, let us have the word study here. So blistering here, you have it. That is blistering Mumbai day. That means a very hot Mumbai day. Now we are having a blistering summer now. Blistering summer. Very hot, no? Between 10 and 3, you can't go out. So that is blistering. Very, very hot. Very, very acute. Very sharp. It can cause injury to you. That's why it's blistering. Flash of introspection. Introspection means tunneling then okay. A flash, a 1 minute flash, flash back, a flash of lightning. Pattanaru chinda manasinte ullilekku kadannu. Njan ennilekku thanne pattanu nokki. Then a flash. When you see miseries in the world, a flash of introspection, you enter into a flash of introspection. നമ്മൾ കഷ്ടപ്പാട് കാണാൻ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരുകയോ ഇത് എന്തൊരു സംഭവമാണ് എന്നിലേക്ക് തന്നെ നോക്കുന്നു അതാണ് ഇൻട്രോ ഇൻസൈൻസ്പെക്ഷൻ ലുക്ക് ഇൻസൈഡ് യു ദറ്റ് മീൻസ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് എക്സാമിൻ ചെയ്യുകയാണ് എൻ്റെ പൊസിഷൻ എന്താണ് അതാണ് ജംബിൾഡ് ഫീലിംഗ് ജംബിൾഡ് മീൻസ് മൈ കൺഫ്യൂസ്ഡ് ഫീലിങ്സ് വെൻ ഐ ഫസ്റ്റ് സോ അൻ എലിഫൻറ്റ് ഐ ഹാഡ് ജംബിൾഡ് ഫീലിങ്സ് ഞാൻ ആ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഒരു ആനയെ കാണാം എൻ്റെ മനസ്സിൽ കൂടെ എല്ലാം കൺഫ്യൂഷൻ ഉണ്ടായി ഉത്തരമില്ലൊരു സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് കൾമിനേറ്റഡ് എൻ്റെ കൾമിനേറ്റഡ് ക്ലൈമാക്സ് തന്നെ സോ മൈ പ്രോബ്ലംസ് മൈ ലൈഫ് മിഷൻ കൾമിനേറ്റഡ് ഇൻ ബിൽഡിംഗ് 1000 ഹൗസസ് ഫോർ ദ പുവർ പീപ്പിൾ സത്യമായി ഇത് എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ് പക്ഷെ നടക്കുവാ എൻ്റെ ലൈഫ് മിഷൻ ഷഹീൻ പോലെ തന്നെ എനിക്കൊരു ലൈഫ് മിഷൻ ഉണ്ട് അതനുസരിച്ച് അവർ 1000 വീട് പണിത് ആ പാപ്പുകൾ കൊടുക്കണം എന്നുള്ളത് പക്ഷെ നടക്കും എനിക്കറിയത്തില്ല അപ്പോൾ എൻ്റെ ഒരു വീട് പണിയാൻ പോലും പൈസ ഇല്ല അതാണ് സോ ദാറ്റ് ഈസ് എൻ്റെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഐ വിൽ സേ മൈ ലൈഫ് മിഷൻ ആൻഡ് കൾമിനേറ്റഡ് ഇൻ മേക്കിംഗ് 1000 ഹൗസസ് ഫോർ 1000 പീപ്പിൾ ഹൗസസ് ഫോർ 1000 പീപ്പിൾ നോട്ട് 1000 ഹൗസസ് ഫോർ 1000 പീപ്പിൾ ബട്ട് the houses for 1000 people culminated then caution means advice caution with care advice with care no caution so when you are crossing when you are crossing the road the trap there is a zebra crossing zebra line and zebra line is gives you a caution or zebra line cautions you to go slowly look right side and left side and then cross slowly. Vastly different. Vastly, big difference. So life in Mumbai is vastly different from life in New York. I don't know.
persisted, means original girl. Then I was asked to get out of the class, but I persisted to stay on. സംഭവിച്ചല്ലോ ഞാൻ അവിടെ എന്നോട് പുറത്തു പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ തന്നെ നിന്നു, പെർസിസ്റ്റ് അവിടെ തന്നെ നിൽക്കുക, അതിൻ്റെ പൊസിഷനിൽ തന്നെ നിൽക്കുക. ചോക്കിംഗ് ചോക്കിംഗ് ബാക്ക് ഫ്രസ്ട്രേഷൻ, ചോക്കിംഗ് എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടലാണ്, ഫ്രസ്ട്രേഷൻ മോഹഭംഗം. സോ മോഹഭംഗം കൊണ്ട് ഞാൻ ശ്വാസം മുട്ടിനിക്കുവായിരുന്നു. നല്ലൊരു എക്സ്പ്രഷനാണ് ചോക്കിംഗ്. ചോക്കിംഗ് ബാക്ക് വിത്ത് ചോക്കിംഗ് ബാക്ക് ഫ്രസ്ട്രേഷൻ, ഫ്രസ്ട്രേഷൻ എല്ലാം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കണം എന്നുള്ള അർത്ഥത്തില്ല, ഉള്ളിൽ ഒതുക്കണം. When I was asked to get out of the class, I stood, I persisted, choking back the frustration. Witness we saw. Witness എന്ന് പറഞ്ഞാൽ സാക്ഷ്യം പറയാന്നാണ്. പക്ഷെ ഇവിടെ ഐ സോ, ഐ വിറ്റ്നസ് എൻ ആക്സിഡന്റ്, മീൻസ് ഐ സോ ആൻ ആക്സിഡന്റ്. നെക്സ്റ്റ് ഇസ് ദി എക്സ്ചേഞ്ച്. എക്സ്ചേഞ്ച് വേർഡ് മീനിങ് ഈസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. പക്ഷേ ഹിയർ ഇറ്റ് മീൻസ് ആസ് യു വിൽ ഫീ, ആസ് യു വിൽ സീ ഫർദർ വെൻ യു ഗോ, ഇസ് എൻ എക്സ്ചേഞ്ച് വിത്ത് എ കോൺവെർസേഷൻ ബിറ്റ്വീൻ ടു പീപ്പിൾ. എക്സ്ചേഞ്ച് ബിറ്റ്വീൻ ടു പീപ്പിൾ മീൻസ് ടു കോൺവെർസ്, രണ്ടുപേരും തമ്മിലുള്ള സംസാരം. ഓക്കെ, ലെറ്റ്സ് കണ്ടിന്യൂ. സോ ദി ത്രീ ചിൽഡ്രൻ, സോ ദി ബ്ലിസ്റ്ററിംഗ് മുംബൈ മുംബൈ ഡേ, വാട്ട് ഹാപ്പൻസ്? ബ്ലിസ്റ്ററിംഗ് മുംബൈ ഡേ ഹിയർ മീൻസ് എ വെരി ഹോട്ട് ഡേ, വെരി ഷാർപ്പ് ആൻഡ് വെരി ഇഞ്ചൂരിയസ്, സോ ടു സേ, ടെറബിൾ ക്യാൻസർ. So three children ran up to my window, smiling and begging. And at that moment, I had a flash of introspection. So on one blistering Mumbai day, my taxi stopped at a taxi traffic signal. Then three children ran up to me, smiling and begging. At that moment, I had a flash of introspection. Pattan nende hrudayathilekku oru cheriya എന്നെ എൻ്റെ എന്നെ എന്നിലേക്ക് തന്നെ ഞാൻ നോക്കി. എന്തായിരിക്കും നോക്കിയത്? എങ്ങനെയായിരിക്കും ഈ പാവപ്പെട്ട പിള്ളേർ? ഞാൻ എ സി കാർഡിനകത്ത് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നു, അതേസമയം ഈ പാവം പിള്ളേർ ഒന്നും കഴിച്ചിട്ട് പോലും കാണിയില്ല. നിങ്ങൾ ഓടി എൻ്റെ എൻ്റെ കാറിൻ്റെ അടുത്തേക്ക് ഒന്ന് ഓടി വരുന്നു. എന്തിനാണ്? ഒരു പൈസാക്കി പറ്റിയത്. നത്തിങ് ടു അൺയൂഷ്വൽ ഹാഡ് ഹാപ്പൻസ്. ബട്ട് ആസ് ഐ ലുക്ക് ദാറ്റ് ഡം, ഐ സഡൻലി ന്യൂ ദാറ്റ് മൈ ലൈഫ് വുഡ് ഹാവ് മോർ മീനിങ് if I stayed in India. So that is a turning point in her life. She has many turning points. One is the orphanage, going to the blind school, all these incidents in her life changed her outlook on life, changed her search for purpose, and she persisted in that. Then she stayed back in India. The days that followed, I kept thinking of those kids and that moment. Adhaan introspection aran. The days that followed, I thought of those kids. A paapattu pullare petti orthu. Aa samayathe petti orthu. Endoru bayangaramaya choodu. Ennirunnalum aa kuttikal odi nadakkunnu. Endina? Kuttikal oru pakshe adhaanu proper dress code kaaniyalla. Paapattu. Paavam kunjangal kandittille. Appo adu ivale valareyadhiyam swaadhinichu. So that's I was that moment. India was answering my search for purpose that I had felt ever since I was a child. Underline that sentence. Adana the manasa. India was answering my search for a purpose. I was soul searching. I was engaged in a soul searching effort to find out my purpose. Now here it is. I have got a good an opportunity for doing something better, something good, to make the life of the children better. ഈ കുട്ടികൾക്ക് വേണ്ടി എൻ്റെ ജീവിതം ഇവിടെ ചെലവഴിക്കുന്നത് വളരെ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. മൈ ഐഡൻറ്റിറ്റി, ഐ വാസ് ബീങ് ചലഞ്ച്ഡ് ടു ഫൈൻഡ് മൈ ഐഡൻറ്റിറ്റി. ഐഡൻറ്റിറ്റി, എൻ്റെ വ്യക്തിത്വം, എൻ്റെ ഞാൻ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഒരു അവസരമാണിത്. ഐ വാണ്ടഡ് ടു ബി പാർട്ട് ഓഫ് മേക്കിംഗ് തിങ്സ് ബെറ്റർ ഫോർ ചിൽഡ്രൻ. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കഴമ്പുള്ള ഭാഗം. മേക്കിംഗ് തിങ്സ് ഫോർ ചിൽഡ്രൻ, ബെറ്റർ ഫോർ ചിൽഡ്രൻ. എൻ്റെ ജീവിതത്തിൻ്റെ ഐഡൻറ്റിറ്റി, എൻ്റെ അസ്തിത്വം, ഞാൻ ആരാണ്, എന്തിനാണുള്ളതെന്ന് എന്നുള്ളതൊക്കെ ആ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു പോകുന്നു. എൻ്റെ ഈ കുട്ടികൾക്ക് വേണ്ടി എൻ്റെ ജീവിതം ബലി കടിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള തീരുമാനമെടുത്തു. ഐ ന്യൂ ദെൻ ദാറ്റ് ദിസ് കുഡ് ബി മൈ കൺട്രി ആൻഡ് ദാറ്റ് വാട്ട് എവർ ഐ ഡിഡ് ഹിയർ കുഡ് മേക്ക് തിങ്സ് ബെറ്റർ ഫോർ ദ ചിൽഡ്രൻ. So she decided, once and for all, she decided what
Sir, that is, this is going to be my country. This is where I should work. This is where I should look after the children, the street children, work for the children and do something for the children. Nervously, a week before I was to return to Boston. She was after the vacation, she was to go back to America and stay with her parents. Nervously, a week before I was to return to Boston, I telephoned to my parents to try to explain the jumbled feelings, confused feelings. Otherwise, feelings are not clear. Jumbled feelings. Confused feelings that culminated, that ended, climax in my strong desire to move back to Mumbai. അപ്പോൾ ഈ ജമ്പിൾഡ് ഫീലിങ്സ് എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. അപ്പം എനിക്ക് അത് കൽമിനേറ്റ് ചെയ്ത് ആ എൻഡിങ് എങ്ങനെയായിരുന്നു, ക്ലൈമാക്സ് എന്നായിരുന്നു, സ്റ്റേയിങ് ബാക്ക് ടു ഗോയിങ് ബാക്ക് ടു ബോംബെ. ദേ ലിസൺഡ് കെയർഫുള്ളി, ദേ മീൻസ് മൈ പേരൻസ് ലിസൺഡ് കെയർഫുള്ളി, ബട്ട് അഡ്വൈസ്ഡ് മീ ആൻഡ് കോഷൻഡ് മീ. കോഷൻഡ് മീ മീൻസ് അഡ്വൈസ്ഡ് മീ ആൻഡ് ഓൾസോ വാണ്ട് മീ, എ കൈൻഡ് ഓഫ് വാണിംഗ്. വാണ്ട് മീ കോഷൻഡ് മീ ദാറ്റ് ലിവിങ് ഇൻ മുംബൈ വുഡ് ബി വാസ്റ്റ്ലി ഡിഫറെൻറ്റ്. Vastly different means very, very different. For example, living here is vastly different from living in Mars. Vastly different from my current vacation. Says, and parents were in current, you put the current means you enjoy the vacation, enjoy in Mumbai, by the answer, you are going to Jodi in the Malangi, when you ഒരു സംവിധാനം ആരംഭിക്കുന്നതൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും കുട്ടി, എനിക്ക് വെറും 18 വയസ്സല്ലേ ഉള്ളൂ, നീ ജീവിതം മുഴുവൻ കണ്ടിട്ടുണ്ടോ, അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കണം, ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. ബട്ട് വെൻ ഐ പെർസിസ്റ്റഡ്, സോ ഷീ പെർസിസ്റ്റഡ്, ഷീ സ്റ്റുഡ് ഹെർ ഗ്രൗണ്ട്. അവിടെ തന്നെ നിന്നു, പറഞ്ഞില്ല ഞാൻ വരുന്നില്ല, എന്നെ ഇവിടെ നിൽക്കാൻ അനുവദിക്കണം, എനിക്ക് ഇവിടെ നിൽക്കണം, എനിക്ക് കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നിങ്ങനെ പെർസിസ്റ്റഡ്. ദേ എഗ്രി ഓൺ ടു കണ്ടീഷൻസ്. ഇത് പറഞ്ഞു അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. രണ്ട് കണ്ടീഷൻ ഉണ്ട്, ഏതൊക്കെയാണ്? വൺ, ദാറ്റ് ഐ വുഡ് ഗെറ്റ് അഡ്മിഷൻ ടു എ ഗുഡ് അണ്ടർ ഗ്രാജുവേറ്റ് കോളേജ് ഇൻ ദ സിറ്റി മുംബൈ, ലേറ്റർ ഐ വുഡ് ട്രാവൽ എബ്രോഡ് ഫോർ മൈ ഗ്രാജുവേറ്റ് സ്റ്റഡീസ്. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, നിനക്ക് അത്ര വലിയ നിർബന്ധമാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ, ഒരു കാര്യം ചെയ്യും, നീ സിറ്റിയിലുള്ള നല്ലൊരു കോളേജിൽ അഡ്മിഷൻ എടുക്കുക, അവിടെ പഠിച്ചതിന് ശേഷം ഗ്രാജുവേഷന് വേണ്ടിയിട്ട് ആ പുറത്ത് എവിടെയെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി പോകണം. ഷീസ് എഗ്രി. Only place that I could think of start was St. Xavier's, where my parents had studied. But admission I walked into the crowded college office and asked for an appointment to see the principal. Appointment is not the appointment. Principal is not the principal. അവിടെ ഒരു അഡ്മിഷൻ, ഒരു അപ്പോയിൻമെൻറ്റ്, അദ്ദേഹത്തോട് സംസാരിക്കാൻ ഒരു അവസരം വേണം. ദൻവാട അവൻ അഡ്മിഷൻ ഷട്ട് 3 months ഏർലി. ഐ വാസ് ടോൾഡ് ആൻഡ് ദ പ്രിൻസിപ്പൽ ഡസൻ ഗീവ് അപ്പോയിൻമെൻറ്റ്സ്. രണ്ട് കാര്യമാണ്, 3 months മുമ്പേ അഡ്മിഷൻ തീർന്നു കിട്ടി, ഒരാൾ പറഞ്ഞു, അസിസ്റ്റന്റ് പ്രിൻസിപ്പൽ പറഞ്ഞു 3 months പേര്, അതുപോലെ പ്രിൻസിപ്പൾ ഇങ്ങനെ ആരെയും നേരിട്ട് കാണണമെന്നില്ല. ഞങ്ങൾ അവിടെ രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വരുന്നു. ഐ സ്റ്റുഡ് in the corridor param outside the office choking back frustration. avadiyana choking back frustration hrudayam ingane shwasam mutta endu mohavayanam endu mohavayanam avade admission kittu alle principal ayittu samsarikkanu idrandu nadannilla. I stood there, a student standing outside witnessed the exchange. Witnessed means heard, saw. Yan samsarikkunnathu kandu kettu. എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ സംസാരം, ഞങ്ങൾ തങ്ങളുടെ സംസാരം. ദി എക്സ്ചേഞ്ച് ബിറ്റ്വീൻ ദ പ്രിൻസിപ്പൾസ് അസിസ്റ്റന്റ് ആൻഡ് മീ. ഒരു കുട്ടി അപ്പോഴെന്നതെല്ലാം കാണുന്നുണ്ട്, അവരെ മെടുക്കണമായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കണ്ണടച്ച് കാണിച്ചു വീണ്ടെടുത്ത്. ദെൻ ഹി കെയിം ഓവർ ആൻഡ് വിസ്പേർഡ്, ലോ വോയിസ് പറയുക, ചെറിയൊരു വോയിസ് പറഞ്ഞു, ആൻഡ് വിത്ത് എ വിങ്ക്, ഒരു കണ്ണിങ്ങനെ, ഒരു കണ്ണിങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ കാണിച്ചു, ദർ ഈസ് എ സൈഡ് ഡോർ ടു ദ പ്രിൻസിപ്പൾസ് ഓഫീസ്. എല്ലായിടത്തും ഉണ്ടല്ലോ ഒരു എക്സിറ്റ് സൈഡ് ഡോർ ഉണ്ടല്ലോ. ഒരു
ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ട് പറഞ്ഞു വൈകിട്ട് ഐ വെൻ സ്ട്രെയിറ്റ് ത്രൂ ദ സൈഡ് ഡോർ ഐ വെൻ സ്ട്രെയിറ്റ് ത്രൂ ദ സൈഡ് ഡോർ ഞാൻ നേരെ ഒന്നും ചിന്തിച്ചില്ല സെക്കൻഡ് തുടർന്ന് എനിക്ക് നേരെ അകത്തോട്ട് കയറി എന്ത് സംഭവിച്ചു പ്രിൻസിപ്പൾ ഇറക്കി വിട്ടോ സംസാരിച്ചോ സീറ്റ് കൊടുത്തോ അഡ്മിഷൻ കിട്ടിയോ ഒന്നും നമുക്കറിയത്തില്ല ദാറ്റ് വി വിൽ സീ ടുമോറോ ലെറ്റ് അസ് ബി ഇൻ സസ്പെൻസ് ഫോർ ടുഡേ നാളെ അല്ലെങ്കിൽ അടുത്ത ക്ലാസ് നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം അല്ലെങ്കിൽ ഏറ്റെടുപ്പ് ഒരു കാര്യമാണ് നിങ്ങൾ മുന്നോട്ട് വായിച്ചു പോയാൽ മതി അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓക്കെ സോ ദ മെയിൻ പോയിന്റ്സ് ഹിയർ ഷഹീസ് സീയിങ് ത്രീ ചിൽഡ്രൻ ബെഗിങ് അറ്റ് ദ ട്രാഫിക് സിഗ്നൽ ഷി ഗെറ്റ്സ് എൻ ആൻസർ ടു ഹെർ സെർച്ച് ഫോർ പർപ്പസ് ദിസ് ഈസ് മൈ കൺട്രി വേർ ഐ ക്യാൻ ഡു സംതിങ് ടു മേക്ക് ദ ലൈവ്സ് ഓഫ് ചിൽഡ്രൻ ബെറ്റർ ഷി ഗെറ്റ്സ് പെർമിഷൻ ഫ്രം ഹെർ പേരൻസ് ടു സ്റ്റേ ബാക്ക് ഫോർ ഹെർ അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റഡീസ് ഇൻ മുംബൈ ഹി Shaheen trying to meet the principal of St. Saviour's. Not he, she. Again, today also I do. So this is Shaheen. And you can see, studies in Mumbai, trying to meet the principal of St. Saviour's. And let's see what happens when she sees the principal. Will the principal allow her? I get her receipt and so on that we will see later. Hope that you are reading. നിങ്ങളോട് എനിക്ക് പ്രത്യേകം നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ് നിങ്ങൾ ഈ പുസ്തകം നല്ലതുപോലെ വായിക്കണം ഞാൻ എപ്പോഴും പറയുന്നത് ഡോണ്ട് ഗോ ഫ്രം നോട്ട്സ് ടു ടെക്സ്റ്റ് ബട്ട് ഫ്രം ടെക്സ്റ്റ് ടു നോട്ട്സ് നോട്ട്സിലേക്ക് പോകാതിരിക്കാൻ നല്ലത് സ്വന്തമായിട്ട് നോട്ട്സ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ് ഓക്കെ സോ സീ യു അഗൈൻ ബൈ